നോക്കിയാൽ 50 വീൽ കൂടുതൽ കയറിയാൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. കിടിലം വ്യൂ ആട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്, ഒരു രക്ഷയില്ല, അടിപൊളി. തകർപ്പമഴ തുടിതായി, തൂക്കുപാലത്തിൽ കൂടെ നടക്കാനാട്ടോ. തല പത്തി ഉയർത്തി അവിടെ നിൽക്കുകയാണ് രാജവെമ്പാല. ഓക്കെ, വെൽക്കം ടു സ്റ്റാഫ് കപ്പ്. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാടാണ്. പാലക്കാടിൻ്റെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായ മലമ്പുഴയിലാണ്. മലമ്പുഴ ഗാർഡനും മലമ്പുഴയുടെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളിനി കാണാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യം തന്നെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെൽബട്ടൺ എനിബിളിയ സ്റ്റേ ട്യൂൺ. സ്റ്റാഫ് കപ്പ് മലമ്പുഴ ഗാർഡനിലേക്ക് പോകുന്ന എൻട്രിയാണിത്. എന്താ മലമ്പുഴ ഗാർഡൻ, ഇവിടെ നിന്ന് അവിടെ പോയിട്ട് എൻട്രി ടിക്കറ്റ് എടുത്ത് മലമ്പുഴ ഗാർഡൻ, മലമ്പുഴ ഡാമൊക്കെ ആക്സസ് ചെയ്യാം. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് പാലക്കാടൻ. തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ മലമ്പുഴ ഗാർഡനും പാർക്കൊക്കെ. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാട്ടോ. സ്റ്റേ ട്യൂൺ, സ്റ്റാഫ് കപ്പ്, ലെറ്റ്സ് ഗോ. മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് മലമ്പുഴ ഗാർഡൻ്റെ എൻട്രി ടിക്കറ്റ് സ്ഥലമാണ്. ഇവിടെ അഡൽട്ടിന് 30 രൂപയുണ്ട്, കുട്ടികളെ 3 വയസ്സിൽ 12 വയസ്സ് 10 രൂപ, സ്റ്റിൽ ക്യാമറ 100, വീഡിയോ ക്യാമറ 1000, UPL ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തു, 30 രൂപയാണ്. അപ്പോൾ നമുക്ക് മലമ്പുഴ ഗാർഡനും മലമ്പുഴ ഡാമും ഒന്ന് പോയി കാണാം. അപ്പോൾ ഇതാണ് അവരുടെ എൻട്രി ഗേറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മലമ്പുഴ ഗാർഡനിലോട്ട് കയറിയിട്ടുണ്ട്. ചെറിയൊരു റെയിൽവേ പാളമാണ് കേട്ടോ. നോക്കേ, റെയിൽവേ പാളം ഇങ്ങനെ കയറി, എന്താ മലമ്പുഴ ഒരു കുട്ടി ട്രെയിൻ ഇവിടെ വെച്ചിട്ടുണ്ട്. മലമ്പുഴ ഗാർഡനകത്തുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. എന്താ ഒരു കുട്ടി ട്രെയിൻ, നോക്കി എന്ത് രസമാണ്. പഴയ സ്റ്റീം എഞ്ചിൻ ട്രെയിനാണ്, അടിപൊളി അല്ലേ. ഓക്കെ, ഇതാ മലമ്പുഴ. ഇത് ഇവിടെയും ചെറിയൊരു റെയിൽവേ പാളമുണ്ട്. പാളത്തിനകത്തൂടെ നമുക്ക് ഇങ്ങനെ നടക്കാം കേട്ടോ. ഇതാ ട്രെയിൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതാ ഗാർഡൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കാം കേട്ടോ. നല്ല ക്ലൈമറ്റാണ്, ഇപ്പം ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞ ക്ലൈമറ്റാണ്. ഇവിടെ ഇതാ കയറി ഇങ്ങനെ വരുമ്പോൾ ലെഫ്റ്റിൽ ഒരു മിൽമയുടെ ബൂത്താണ്, മിൽമയുടെ പ്രോഡക്റ്റ്സ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ എന്തൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ, ഫീഡിംഗ് റൂം ഉണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, യക്ഷി പാർക്കുണ്ട്, സ്പിൽവേ ഷട്ടർ ഉണ്ട്. ഇതൊരു ഒരു ബട്ടർഫ്ലൈ. ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ കേട്ടോ. ഓക്കെ, പിന്നെ മലമ്പുഴയിലെ ഒരു പ്രധാന ഐറ്റമാണ് റോപ്പ് വേ. നമുക്ക് റോപ്പ് വേ ഒക്കെ പോകാം. ആദ്യം ഗാർഡനൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് റോപ്പ് വേ ഒക്കെ ഒന്ന് പോയി കാണാം. നല്ല രസമാണ് കേട്ടോ. ചെറിയൊരു ക്ലൗഡി ആയതുകൊണ്ടാണ് ഇങ്ങനെ, ചെറിയ മഴയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ക്ലൗഡിയാണ്. അപ്പോൾ എന്നിരുന്നാലും കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. അപ്പുറത്ത് നേരെ കാണുന്ന ഡാമാണ്, മലമ്പുഴ ഡാമാണ് അപ്പുറത്ത് കാണുന്നത് കേട്ടോ. സൂപ്പർ വ്യൂ. പാലക്കാടത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ മലമ്പുഴ പാർക്ക്, അല്ലെങ്കിൽ മലമ്പുഴ ഡാമും മലമ്പുഴ ഗാർഡനും ഒക്കെ ഒരു പ്രധാന സ്പോട്ടാണ് കേട്ടോ, ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ, നടുക്ക് കൃഷ്ണനെ കിരിപ്പുണ്ട്. റോപ്പ് വേ അവിടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ചെടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതിവിടെ കാറിൽ നിൽപ്പുണ്ട്, കുറച്ച് റോസ് ഇവിടെ നിൽപ്പുണ്ട്. അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു ഗാർഡൻ. നോട്ട് ബാഡ്. വൈകുന്നേരങ്ങളൊക്കെ വന്നാൽ നല്ല വ്യൂവും നല്ല രസമായിരിക്കും ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. ഇവിടെ നല്ലൊരു കാറ്റും, ഇതിൻ്റെ അപ്പുറത്തൊക്കെ അടിപൊളി മലനിരകളാണ്. ഈ ഡാമിൻ്റെ അപ്പുറത്തൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. രസം നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് ഈ മലമ്പുഴ പാർക്കിൽ വരുന്നത് കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. റോപ്പ് വേ പോകുന്നുണ്ടോ, കൊള്ളാലേ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് സംസാരിച്ചൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു മെമ്മറി പില്ലറുണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്, പിന്നെ എക്ഷി പാർക്കുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ എക്ഷി പാർക്കെന്ന് ഉദ്ദേശിക്കുന്ന മലമ്പുഴ എക്ഷിയില്ലേ, അവരുടെ ഒരു സ്കൾപ്ചർ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് എക്ഷി പാർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. ആ റോപ്പ് വേ പോകുന്നുണ്ട്, പക്ഷേ അതിനകത്ത് ആൾക്കാരൊന്നും ഇരുന്ന് കാണുന്നില്ല, ആരുമില്ല ഇതിനകത്ത്. ഈ റോപ്പ് വേ വേറെയാണ്, നമ്മുടെ ചടയമംഗലം ജഡായുവിലുള്ള ആ ഒരു ഇത് വേറെയാണ് കേട്ടോ. കേബിൾ കാർ വേറെയാണ്, ഇതൊരു ഓപ്പൺ സ്റ്റൈലാണ് ഈ റോപ്പ് വേ എന്ന് പറയുന്നത്. കേബിൾ കാർ ഒരു ക്ലോസ്ഡ് ഇതാണ്. പിന്നെ മേളിലെ ഈ നമ്മുടെ ഈ ഒരു ടിക്കറ്റിൽ മലമ്പുഴ ഗാർഡനും ആക്സസ് ചെയ്യാം, ഡാമും ആക്സസ് ചെയ്യാം. ഡാമിൻ്റെ അവിടെ നിന്ന് പോയാൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും നമുക്ക് നോക്കാം. എന്താ കണ്ടോ, റോപ്പ് വേ പോകുന്നതാണ്, അടിപൊളിയല്ലേ. നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ റോപ്പ് വേയിൽ യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടും ഇന്നത്തെ കുറേ കാഴ്ചകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ മേളിൽ നിന്നാണ് റോപ്പ് വേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ പോയി കറങ്ങി തിരിച്ചു വരും. എനിക്കൊന്ന് മഴയുണ്ടായിരിക്കും, റോപ്പ് വേയിൽ ആരും ഇല്ലാത്തത്.
എൻ്റെ മുന്നിൽ കാണുന്നത് മലമ്പുഴ ഡാമാണ്. ഓക്കെ, രസമല്ലേ? ഷട്ടർ ഒന്നും ഓപ്പൺ അല്ല. ഷട്ടർ ഓപ്പൺ ആകുമ്പോൾ നല്ല വെള്ളം ഇങ്ങനെ കുതിച്ചു പോകുമായിരിക്കും. ആക്ച്വലി ഇപ്പോൾ നല്ല മഴ പെയ്ത് നല്ല വെള്ളം കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡാമിൻ്റെ മേളിൽ എങ്ങനെ പോകുന്നതെന്ന് നോക്കാം. ഡാമിൽ കൂടെ എൻട്രിയും കൂടെ ഉള്ള ടിക്കറ്റിൻ്റെയാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഒത്തിരി നടന്ന് കാണാനുള്ള സ്ഥലമാണ് കേട്ടോ മലമ്പുഴ പാർക്ക്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഡാം കാണാനായിട്ടുള്ള ഡാമിൻ്റെ എൻട്രി പോയിൻ്റ് അവിടെ പോയി ഇങ്ങനെ പോവാണ് കേട്ടോ. എത്ര രസം നോക്കിയേ, നല്ല ക്ലൈമറ്റ് ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ല കാറ്റാണ്, ചുറ്റും മലയോരങ്ങളൊക്കെയാണ്. അപ്പം ഇനി ഇവിടെ നിന്ന് നടന്ന് നടന്ന് മേളിൽ ഡാമിൻ്റെ എൻട്രിയിൽ അവിടെ പോവാം. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി സ്ഥലം. ഡാമിൻ്റെ മേളിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്താ ഇവിടെ നിന്നാണ് നമ്മളിങ്ങനെ വന്നത്. ഇത് തന്നെ കാണാൻ എൻ്റെ രസം നോക്കിയേ. ഇപ്പുറത്ത് നോക്കിയാൽ ഒരു രക്ഷ ഇല്ല കേട്ടോ, അടിപൊളിയാണ് കാണാൻ. വാ, ആ മലയോരങ്ങളും മലയുടെ മേളിൽ മഞ്ഞൊക്കെ തട്ടി ഇങ്ങനെ പോകുന്ന കാർ മേഘവും ഒക്കെ ഇങ്ങനെ തട്ടിപ്പോവാണ്. എന്ത് രസം നോക്കിയാൽ അത് കാണാൻ. കിടിലം വ്യൂ ആട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്, ഒരു രക്ഷയില്ല, അടിപൊളി സൂപ്പർ. ആ മലയുടെ മേളിലൊക്കെ മേഘം ഇങ്ങനെ തട്ടിപ്പോവാണ്. അടിപൊളി കാഴ്ച കേട്ടോ ഇവിടെ നിന്ന് കാണാൻ വരാം. നല്ല തണുത്ത കാറ്റും കാർ മേഘം ഇങ്ങനെ മൂടി നിൽക്കുന്നത്. ഇവിടെ വന്നാൽ നമുക്ക് ആ മലമ്പുഴ പാർക്ക് കംപ്ലീറ്റ് ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇതാ എൻ്റെ റൈറ്റ് സൈഡിൽ മലമ്പുഴ പാർക്കിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ ആണ്. വാ സൂപ്പർ. ഇതാ നോക്കിയേ, സൂപ്പർ വ്യൂ കേട്ടോ. റോപ്പ് വേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. എന്ത് രസമല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലെഫ്റ്റ് സൈഡിൽ ചെറിയ ചെറിയ ഐലൻഡ്സും ഉണ്ട്, അതോടൊപ്പം നല്ല ഭംഗിയുള്ള മലകൾ. മലയിലൊക്കെ ഇങ്ങനെ നല്ല മേഘങ്ങൾ ഇങ്ങനെ തട്ടിപ്പോവാണ്. അടിപൊളി ഒരു കാഴ്ച തന്നെ കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഒരു കാഴ്ചയാണ്. ഗാർഡനിൽ നിന്നാൽ നല്ലൊരു കാഴ്ചയൊക്കെ ആസ്വദിക്കാം. ഞാൻ ഡാമൊക്കെ പോയി, നല്ല ഭംഗിയാണ് ഡാമിൽ നിന്ന് താഴോട്ട് കാണാനും അപ്പുറത്ത് ആ സൈഡ് മലയോരങ്ങളെ കാണാനും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് താഴോട്ട് വരുമ്പോൾ അതാ ഇവിടെ നിന്നാണ് അവരുടെ റോപ്പ് വേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് സെപ്പറേറ്റ് എൻട്രി ആണ് കേട്ടോ, സെപ്പറേറ്റ് ടിക്കറ്റും സെപ്പറേറ്റ് എൻട്രിയാണ്. ഇവിടെ നിന്ന് റോപ്പ് വേ സ്റ്റാർട്ട് ചെയ്ത് ഇത് അപ്പുറത്തൊരു എൻട്രിയില്ല, ഡാം കടന്ന് ആ റിസർവയറെ കഴിഞ്ഞ് അപ്പുറത്ത് പോയി അത് തിരിച്ചു തന്നെ ഇവിടെ ഈ ഒരു പോയിന്റിൽ തന്നെ വരും. ഇതാണ് മലമ്പുഴയുടെ റോപ്പ് വേ. നല്ല ഭംഗിയാണ് കേട്ടോ, നമുക്ക് നല്ല രസമാണ്. നല്ല കാറ്റൊക്കെ കൊണ്ട് മലമ്പുഴ ഡാമും അതേപോലെ മലമ്പുഴ ഗാർഡൻ്റെ ഒരു വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ റോപ്പ് വേയിൽ യാത്ര ചെയ്യാം. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ വരുന്നുണ്ട്, ഈവൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ കുറച്ച് സ്പോട്ട്സാണ്. ഒന്ന് ഫ്രഷ് വാട്ടർ അക്വേറിയം ഉണ്ട്, പിന്നെ അതേപോലെ സ്നേക്ക് പാർക്കും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മലമ്പുഴ ഗാർഡൻ്റെ കുറച്ച് കാഴ്ചകൾ. നല്ല പ്രകൃതി ഭംഗിയാണ്, നല്ല ലാൻഡ്സ്കേപ്പിങ്ങും. നന്നായിട്ട് അവർ ചെടിയൊക്കെ വളരെ മെയിൻറ്റെയിൻ ചെയ്ത് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഒന്നിപ്പോൾ ഇഷ്ടപ്പെട്ടത് ഈ ഒരു തണുത്ത കാറ്റും പിന്നെ ചുറ്റും മലകളാണ്. അതിൻ്റെ ആ ഒരു ഭംഗിയും കോടയും മേഘവും ഒക്കെ ഇങ്ങനെ തട്ടിപ്പോകുന്ന നല്ല ഭംഗിയുള്ളൊരു കുറച്ച് കാഴ്ചയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ ഇനി നമുക്ക് സ്നേക്ക് പാർക്കും പിന്നെ ആ യക്ഷിയുടെ അവിടെയും പിന്നെ ഇവിടുത്തെ ഒരു ഫ്രഷ് വാട്ടർ അക്വേറിയം ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോകാം. അപ്പം നമ്മുടെ റോപ്പ് വേ പോകുന്നുണ്ടോ, നല്ല രസമല്ലേ. ഓക്കെ, ഡാമിൻ്റെയും മലമ്പുഴ പാർക്കിൻ്റെയും ചുറ്റുമുള്ള മലകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കൊരു നല്ല റോപ്പ് വേ യാത്ര നടത്താം കേട്ടോ. നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ നോക്കി, എന്ത് രസമാണ്. ക്ലൗഡിയായി വരുന്നുണ്ട്. നമ്മൾ ഡാമൊക്കെ അവിടെ പോയി നമ്മൾ കണ്ടു കേട്ടോ. പുറത്താകാം. കുട്ടികൾക്കുള്ള പാർക്കാണ് കേട്ടോ, ഒരുപാട് റൈഡ്സൊക്കെ ഉള്ളൊരു പാർക്കാണ്. ബട്ട് ചിലതൊക്കെ അത്ര മെയിൻറ്റൈൻഡ് ഒന്നുമല്ല. എന്നിരുന്നാലും കുട്ടികൾക്ക് വേണമെങ്കിൽ ഒന്ന് കളിക്കാമെന്നാണ്. കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്യാമായിരുന്നു. ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ ട്രെയിനൊക്കെ ഓടുമായിരുന്നു തോന്നുന്നു. പക്ഷെ അതിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ ഏരിയയിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്ക് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരുപാട് മിൽമയുടെ ചെറിയ ചെറിയ ബൂത്ത്സ് ഉണ്ട് കേട്ടോ. മിൽമയുടെ പ്രോഡക്റ്റ്സ് നമുക്ക് വെള്ളം കുടിക്കാനും ജ്യൂസ് മേടിക്കാനൊക്കെ മിൽമയുടെ ബൂത്തുകളുണ്ട്. നല്ല രസമുള്ള ഒരു വ്യൂ ആണ്. നോക്കി ആ ഡാം വ്യൂ, നമ്മുടെ ഒരു പാർക്കും ഒക്കെ കാണാൻ പറ്റും. നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, അക്ഷി പാർക്കുണ്ട്, നന്ദിനി പാർക്കുണ്ട്, ഡാം ടോപ്പ് അതൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ മീൻമേടക്കും ബൂത്തുണ്ട് കേട്ടോ വെള്ളം കുടിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. ഹാങ്ങിങ് ബ്രിഡ്ജ് കയറി നമുക്ക് നേരെ അക്ഷി പാർക്ക് നന്ദിനി പാർക്കൊക്കെ കാണാം. ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഫ്രണ്ടിലാട്ടോ നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, ഷട്ടറിന് ഓപ്പണല്ല. പക്ഷെ നല്ല രസമാണ് കേട്ടോ നമുക്ക്. ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ് കയറി
നമുക്കപ്പുറത്തെ യക്ഷി പാർക്ക് കാണാൻ പോകാം. അൻപത് പേരിൽ കൂടുതൽ കയറിയാൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. ഈ തൂക്കുപാലത്തിന് 50 പേരിൽ കൂടുതൽ കയറാൻ പറ്റില്ലാതെങ്കിൽ പിന്നെ ആരെങ്കിലും ഇവിടെ നിന്ന് റെസ്ട്രിക്റ്റ് ചെയ്യണ്ടേ? പീക്ക് ടൈമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? അത് നോക്കിയാൽ 50 പേരിൽ കൂടുതൽ കയറിയാൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അടിപൊളി നമ്മൾ കാണുന്നൊരു കാഴ്ച കേട്ടോ. അത് അവിടെ ഒരു ബോട്ടിങ്ങൊക്കെ ഉണ്ട്. എന്താ റോപ്പ് വേ പോകുന്നുണ്ടോ? ഈ ഒരു വെള്ളത്തിൻ്റെ മേളിൽ കൂടെയൊക്കെയാണ് ആ ഒരു റോപ്പ് വേ പോകുന്നത്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, അതേപോലെ അപ്പുറത്തൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അതിപ്പുറത്ത് ലെഫ്റ്റിലെ ഡാമിൻ്റെ ഷട്ടറാണ്. നമുക്ക് ഇതാണ് ഡാമിൻ്റെ, മലമ്പുഴ ഡാമിൻ്റെ ഷട്ടർ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അപ്പുറത്ത് കയറി യക്ഷി പാർക്ക് കൂടെ കണ്ടിട്ട് വരാം. ഇതൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ആണ്. നോക്കി ഇങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന നന്ദിനി പാർക്കും യക്ഷി പാർക്കൊക്കെയാണ്. അതെല്ലാം കണ്ടിനി പുറത്തിറങ്ങാം. ബോട്ടിംഗ് ഇവിടെ ഉണ്ടോ കേട്ടോ? ഈ ഒരു ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഹാങ്ങിങ് ബ്രിഡ്ജ് കയറി ഇതാ ഇവിടെ വന്നപ്പോൾ ഇതാണ് യക്ഷി പാർക്ക്. യക്ഷിയുടെ ഒരു സ്കൾപ്ചർ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ? ഇതാണ് മലമ്പുഴ യക്ഷി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്കൾപ്ചറാണ് മലമ്പുഴ യക്ഷിയുടെ. മഴ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല നമുക്ക് ഡാം വ്യൂവും ഹാങ്ങിങ് ബ്രിഡ്ജും ഇവിടെ നിന്നാണ് ബോട്ടിംഗ് ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇനി നടന്ന് അപ്പുറത്ത് വഴി എക്സിറ്റ് പോകാം. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങിന് പോകാൻ ടിക്കറ്റ് ഇവിടെ നിന്ന് അവൈലബിൾ ആണ് കേട്ടോ. മോട്ടർ ബോട്ടിനാണെങ്കിൽ 6 പേരൊക്കെ 450 രൂപ. പിന്നെ പെഡൽ ബോട്ടുണ്ട് 2 സീറ്ററിന് 15 മിനിറ്റ് 170. അങ്ങനെ ഇവിടെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുത്ത് ഇതാ ഇവിടെ ബോട്ടിങ്ങിന് പോകാം. ബോട്ടിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇപ്പോൾ മഴയാണ്, ഒരുപാട് പേര് ബോട്ടിങ്ങിന് പോകുന്നുണ്ടോ. മോട്ടർ ബോട്ടുണ്ട്, പെഡൽ ബോട്ടുണ്ട്. ഇതാ ഇവിടെ നിന്നാണ് ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി എന്താ യക്ഷിയൊക്കെ കണ്ടു മലമ്പുഴ. അപ്പോൾ നമുക്കിനി പുറത്തിറങ്ങി ബാക്കിയുള്ള മലമ്പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകട്ടോ. നല്ല അടിപൊളി മഴയാണല്ലോ, നല്ല കാറ്റും നല്ല മഴയാണ്. എന്താ താഴെ പെഡൽ ബോട്ടിൽ വന്നവരൊക്കെ നനഞ്ഞ് കുളിച്ചേട്ടാ. കുറെ ഉള്ളതുകൊണ്ട് കൊള്ളാം. അടിപൊളി മഴയാണ്. നോക്കിയേ അമ്മേ, തകർപ്പം മഴ, തകർപ്പം മഴയെ തൂടിതായി തൂക്കുപാലത്തിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. ലേശം നനയിനേക്കൊണ്ട്, പക്ഷെ ഒരു അടിപൊളി ഫീലാണ്. അടിപൊളി ഫീൽ വെച്ചാൽ അടിപൊളി ഫീലാണ്. ഓക്കെ, നല്ല അടിപൊളി മഴയാണ്. ഓക്കെ, തകർപ്പ മഴ ചെയ്യാണ്, നല്ല കാറ്റുമുണ്ട്. എന്തായാലും വേഗം തൂക്കുപാലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് സൈഡിൽ എവിടെയെങ്കിലും കയറി നിൽക്കാം. നല്ല ഉഷിര മഴയാണ്, നല്ല കാറ്റും നല്ല മഴയുണ്ട്. ഇപ്പം ഇവിടെ കയറി നിൽക്കാനായിട്ട് സ്ഥലമൊന്നുമില്ല കേട്ടോ. അയ്യോ, പെരുമഴയാണ്, പെരുമഴ. നല്ല കാറ്റുമുണ്ട്, ഭയങ്കര കാറ്റാണ് കേട്ടോ. എൻ്റെ അമ്മയും മരമെല്ലാം ഒടിഞ്ഞ് വീഴുമെന്നുള്ള പേടിയുണ്ട്, അത്ര കാറ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മലമ്പുഴ പാർക്കെല്ലാം കണ്ട് തിരിച്ചിറങ്ങി. ഒരുപാട് നടന്ന് കാണാനുള്ള സ്ഥലമുണ്ട്. അതിനിടയ്ക്ക് നല്ല മഴ പെയ്തു, നല്ല ഒഴിച്ച് നല്ല മഴയാണ്. അപ്പം എന്തായാലും ഞാൻ മലമ്പുഴ പാർക്കും ആ ഒരു യക്ഷി പാർക്കും പിന്നെ ഒരു മലമ്പുഴ ഡാമിൻ്റെ വ്യൂ എല്ലാം കണ്ട് പുറത്തിറങ്ങി. ഇനി ഇവിടെ കുറച്ച് പ്രധാന സ്പോട്ട് അടുത്തുള്ളതെന്ന് വെച്ചാൽ ഒരു ഫ്രഷ് വാട്ടർ അക്വേറിയം ഉണ്ട്, പിന്നെ ഒരു സ്നേക്ക് പാർക്കുണ്ട്. നമുക്ക് നോക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ അങ്ങോട്ടും കൂടെ ഒന്ന് പോകാം. സ്നേക്ക് പാർക്ക്, പിന്നെ ഒരു ഫ്രഷ് വാട്ടർ അക്വേറിയം കൂടെ. ഒരുപാട് കടകളൊക്കെ ഉണ്ട്, നമുക്ക് ഭക്ഷണം മേടിക്കാനും സാധനങ്ങളൊക്കെ മേടിക്കാനും ഒരുപാട് കടകളുണ്ട്. ണ്ടോ, ചായക്കടകളൊക്കെ വെട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ അക്വേറിയം കോംപ്ലക്സ് ഉണ്ട്, കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിൻ്റെ ഒരു അക്വേറിയം ഉണ്ട് മലമ്പുഴ. നമുക്ക് അതൊന്ന് പോയി കാണാം. അതേപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വേറൊരു ഐറ്റമാണ് ഈ റോപ്പ് വേ. പിന്നെ നമ്മുടെ ഗാർഡനകത്തൂടെ പോയിട്ട് കണ്ടില്ല, റോപ്പ് വേ ഉണ്ട്. പിന്നെ സ്നേക്ക് പാർക്കുണ്ട്, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സ്നേക്ക് പാർക്കുണ്ട്. അതൊക്കെ കാണാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ മഴയാണെങ്കിൽ എല്ലായിടത്തും പോകാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് അക്വേറിയം കൂടെ കാണാം. നല്ലൊരു സ്ഥലമുണ്ട് പാലക്കാട് വന്നാൽ, മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഈ മലമ്പുഴ ഗാർഡനൊക്കെ. നമ്മുടെ മലമ്പുഴ ഗാർഡനകത്ത് തന്നെ ഉണ്ടോ ബോച്ചെ ലൗഡ് ഫോർ ഏബിൾഡ് ഏഞ്ചൽസ് കോൺക്വർ ദ വേൾഡ് വിത്ത് ലവ്. ഇതുകൊണ്ട് പുള്ളി സ്പോൺസർ ചെയ്തായിരിക്കണം ഈ ഒരു പാർക്ക് കേട്ടോ. അപ്പോൾ നമുക്കിതാ അക്വേറിയത്തിന് അങ്ങോട്ട് പോകും. ഇതെല്ലാവർക്കും അറിയില്ല കേട്ടോ, ഈ മലമ്പുഴ ഡാമിൽ വരുന്നവരെല്ലാവർക്കും അറിയില്ല ഇങ്ങനൊരു അക്വേറിയം ഉണ്ടെന്നുള്ളത്. ഇത് ഫിഷറീസിൻ്റെ ഒരു അക്വേറിയം ആണ്, അതേപോലെ സ്നേക്ക് പാർക്കുണ്ട്. അപ്പം ഈ മലമ്പുഴയൊക്കെ കാണാൻ വരുന്നവർ ഡാം മാത്രമല്ല, ഡാം അല്ലെങ്കിൽ റോപ്പ് വേ മാത്രമല്ല, ഒരുപാട് ഇതേപോലത്തെ അക്വേറിയം ഉണ്ട്, സ്നേക്ക് പാർക്കുണ്ട്, ഇതൊക്കെ കാണണം കേട്ടോ. അക്വേറിയം കോംപ്ലക്സ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിഷറീസ് അക്വേറിയം കോംപ്ലക്സ്. ഇതിനകത്ത് കയറാം. ഉച്ചയ്ക്ക് 12 മണി മുതൽ 8 മണി വരെയാണ് എൻട്രി. പിന്നെ ഹോളിഡേയ്സ് രാവിലെ 10 മുതൽ 8 മണി വരെ ടിക്കറ്റ്. അഡൽട്ടിന് 30 രൂപയും ചിൽഡ്രന് 20 രൂപയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അക്വേറിയം കണ്ടിട്ട് വരാം കേട്ടോ. അക്വേറിയം കാണാനായിട്ട് പോകണം. മലമ്പുഴയുടെ വെളിയിലെ ചെറിയൊരു ഫൗണ്ടൈൻ്റെ നടക്ക് വലിയൊരു മീൻ അവരുണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. എന്ത് രസം നോക്കിയാൽ
അതിനകത്ത് ഒന്ന് കാണാനുണ്ട് തോന്നുന്നു. എന്തായാലും നമുക്ക് യക്കൂറി ഒന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് ബാക്കി ആഴ്ചയിൽ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ഫോട്ടോ എടുക്കരുത്. ദാറ്റ്സ് ഗുഡ്. അപ്പോൾ നമുക്ക് നാട്ട് കയറിയിട്ട് വരാം. ഇതാണ് നമ്മുടെ മലമ്പുഴയിലുള്ള അക്വേറിയം. നോക്കിയ മീൻ നോക്കി എന്ത് നല്ല അടിപൊളിയാണ്. ഇതാണ് ജയന്റ് ഗുറാമി. ഉള്ള നല്ല കേവ് പോലെ ചെയ്തേക്കുന്നത്, നല്ല രസമുണ്ട്. ടാങ്ക് മാത്രം ഇങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് എന്ത് ഭംഗി നോക്കി, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കേട്ടോ അവർ ആ ഒരു സ്ഥലം കീപ്പ് ചെയ്തേക്കുന്നത്. നമുക്ക് എല്ലാത്തിൻ്റെ ടാങ്കിൻ്റെ താഴെയും മുകളിലൊക്കെ ആയിട്ട് അവരുടെ നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. പ്ലസ് സയൻറ്റിഫിക് നെയിം, അവളുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ വളരെ നീറ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതവിടെ ഒരു കേവ് പോലെ തോന്നി, ഫുൾ ബ്ലാക്ക് ചെയ്തിട്ട് ആ ടാങ്ക് മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നല്ല രസമുള്ളൊരു അക്വേറിയം കേട്ടോ. മലമ്പുഴ ഡാം മാത്രമല്ല, ഇത്രയും നല്ല കാഴ്ചകൾ നമുക്ക് അക്വേറിയത്തിൽ കാണാൻ പറ്റുന്നു. എന്ത് രസമാണ്. ഇവിടെ ആമ ഇട്ടേക്ക് നോക്കുക, ആ ടാങ്ക് തന്നെ ഭയങ്കര രസം കേട്ടോ. നമുക്ക് ബാക്കിൽ ആലിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചർ കേട്ടോ, ആമ ഇറങ്ങുന്നതാണ് കേട്ട്. സൂപ്പർ. മലബാർ സീക്രട്ട് എന്ന് പറയുന്ന ഫിഷ് കേട്ടോ. എന്ത് വലിപ്പം നോക്കി ഒമ്പോ അടിപൊളി കേട്ടോ. മറ്റൊന്ന് ഇന്ത്യയാണ്. ഇതേപോലെ നല്ല നല്ല ഫിഷസാണ് കേട്ടോ അവർ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. കിടക്കുന്നത് ഈ ടാങ്കിൽ കിടക്കുന്ന റെഡ്ഡിൽ ക്യാറ്റ് ഫിഷാണ് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു ക്യാറ്റ് ഫിഷാണ്. ഓക്കെ, നല്ല വലിപ്പം കേട്ടോ. ഓ വെളി കൊള്ളാം. നല്ല നല്ല ഫിഷസാണ് കേട്ടോ, നല്ല നല്ല സ്പീഷീസാണ്. ഇതെല്ലാം കണ്ടു കണ്ട് നമുക്കിങ്ങനെ ഇപ്പം എന്താ വലിയൊരു സിൽവർ അരവാണ് നോക്കിയ ഭയങ്കര വലിപ്പം കേട്ടോ. നമുക്ക് ടാങ്കിൽ കിടക്കുന്ന അലിഗേറ്റർ ഗർ എന്ന് പറഞ്ഞൊരു സ്പീഷീസാണ് കേട്ടോ. നോക്കെ, എൻ്റെ ഫ്രണ്ട് കണ്ടോ അലിഗേറ്ററിനെ പണം. പക്ഷേ നല്ല വലിപ്പം ഒരു ഫിഷാട്ടോ. ഞാൻ ആ മലമ്പുഴയുടെ ആ ഒരു ഫിഷറീസ് അക്വേറിയം കൊണ്ട് പുറത്തിറങ്ങി കേട്ടോ. നല്ലൊരു അക്വേറിയമാണ്, ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് നല്ല സ്പീഷീസും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു മലമ്പുഴ അക്വേറിയം. അതാണ് ഇവിടെ ഒരു വലിയ ഫിഷ്, ഒരു ഫൗണ്ടെയിൻ പോലെ നടുത്ത് വലിയൊരു ഫിഷിനെ വെച്ചേക്കുന്നുണ്ടോ. ഇതിനകത്തായിരുന്നു നമ്മുടെ ആ ഒരു അക്വേറിയം. അതെല്ലാം കൊണ്ട് ഇതാ പുറത്തിറങ്ങി നോക്കി വലിയൊരു ഫിഷിനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇതെല്ലാം നമ്മുടെ ഫിഷറീസ് അക്വേറിയത്തിൻ്റെ അവിടെ ഉള്ളതാണ് കേട്ടോ. 30 രൂപയാണ് ടിക്കറ്റ്, എൻട്രി ടിക്കറ്റ്. അപ്പോൾ അതെല്ലാം കണ്ട് പുറത്തിറങ്ങി. നല്ല അക്വേറിയമാണ് കേട്ടോ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ടാങ്കെല്ലാം ക്ലീൻ ആണ്, നല്ല സ്പീഷീസ് ഉണ്ട്, ഒരുപാട് വലിപ്പമുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഡെഫിനറ്റ്ലി മലമ്പുഴ വന്നാൽ കാണേണ്ട ഒരു സ്ഥലവും കൂടാണ് ഈ ഫിഷറീസ് അക്വേറിയം. അപ്പോൾ നേരത്തെ കണ്ട ഫൗണ്ടെയിൻ പോലെ അടുത്തുള്ള മീനിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കുറേ ടാങ്കിൽ ഒരുപാട് ഫിഷസിനെയും ഒക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. റെഡ് തിലാപ്പിയ, വിഡു ടെട്ര, അങ്ങനെ ഒരുപാട് ഫിഷസ് വെറൈറ്റി ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ ആ ഫൗണ്ടെയിൻ പോലെ കണ്ട മീനില്ല, വലിയ ആ മീനിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അതിനകത്ത് അതിൻ്റെ വായിക്കാത്തോടെ നമ്മളിങ്ങനെ അകത്ത് കയറി അവിടെ നിന്ന് കയറിയാൽ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ഫിഷസ് കൂടെ കാണാൻ പറ്റും. പുറത്തിറങ്ങിയാലോ. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ ആ പുറത്തിറങ്ങുന്ന കണ്ടോ, ഫിഷിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ അകത്ത് കയറിയത്. ഇങ്ങനെ പുറത്തിറങ്ങി അപ്പോൾ ഞാൻ അടുത്ത് പോകുന്നത് അതാ മലമ്പുഴയിലെ ഒരു സ്നേക്ക് പാർക്കാണ്. അതായത് സ്നേക്ക് റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെൻ്റർ ആണ്, പാമ്പ് പുനരധിവാസ കേന്ദ്രം. ഇത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. 25 രൂപയാണ് ടിക്കറ്റ്, കുട്ടികൾക്ക് 15 രൂപയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കയറി കാണാം കേട്ടോ. ഇവിടെയുള്ള പാമ്പുകളുടെ മലയാളം നെയിം, ഇംഗ്ലീഷ് നെയിം, താവളം, ആഹാരം, നീളം, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുണ്ട്. മൺഡേ സ്നേക്ക് പാർക്കിലോട്ടെ, സ്നേക്ക് പാർക്ക് അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. എന്തായാലും നിങ്ങൾക്കൊന്ന് കയറി കാണാം. കോബ്ര ഉണ്ട്, പിന്നെ അതേപോലെ റാറ്റ് സ്നേക്ക് ഉണ്ട്, സ്പ്രിംഗ് ക്യാറ്റ് സ്നേക്ക് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്നേക്ക് ആണ് ഈ കൂട്ടിനകത്താണുള്ളത്. കൂട്ടിനകത്ത് അണലിയുണ്ട്, പിന്നെ കാട്ടുപാമ്പുണ്ട്, പച്ചലപ്പാമ്പ്, വിഷമില്ല, പച്ചലപ്പാമ്പ് ആ മരത്തിൽ തൂങ്ങി കിടക്കുന്നത്. പിന്നെ ദേശാം പാമ്പ്, പിന്നെ വിഷമില്ലാത്ത ഐറ്റം കേട്ടോ. വില്ലില്ലി, കാറ്റുവാടിപ്പാമ്പ്, മുരവയും ചുരുക്ക, പിന്നെ വിഷമില്ലാത്തതാണ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ കേജിനകത്ത് മലമ്പാമ്പ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മലമ്പുഴയിലെ സ്നേക്ക് പാർക്ക് കേട്ടോ. മലമ്പാമ്പിനിട്ടേക്കാണ്, ഇതിത്ര വലിപ്പം ഉണ്ടെന്ന് നോക്കട്ടെ. മലമ്പാമ്പിന് ഒരു വലിയ സെപ്പറേറ്റ് കേജാണ്. അതോ ആ കോർണറിൽ കിടക്കണം, അങ്ങ് കോർണറിൽ കിടക്കണം ഒരു മലമ്പാമ്പ്. പിന്നെ ഇതൊരു കേജാണ്, ഈ കേജിലും നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. അതിനകത്ത് ഒരുപാട് പാമ്പുകൾ മരത്തിൽ കിടക്കും. നമ്മൾ ട്രാൻഡർ മ്യൂസിയത്തിൽ കിടക്കും പോലെ ഒരുപാട് പാമ്പുകൾ. ത്തിലൊക്കെ ആയിട്ട് ഒരുപാട് പാമ്പുകൾ കിടക്കുന്നു.
ഇഷ്ടംപോലെ പാമ്പുകളുണ്ട് കേട്ടോ. ആ മരത്തിലൊക്കെ ചുറ്റുപാട് കിടക്കുകയാണ്. അപ്പോൾ ആ മരത്തിൻ്റെ ആ ഒരു പീസിനകത്തൊക്കെ ഇഷ്ടംപോലെ പാമ്പുകളാട്ടെ. ഇതേ ഒരു പാമ്പ് ഇത് തലപൊക്കി നോക്കുന്നുണ്ടവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മലമ്പുഴയുള്ള സ്നേക്ക് റീഹാബിലിറ്റേഷൻ സെൻറ്റർ കേട്ടോ. ഇവിടുത്തെ ഒരുപാട് കേജസ് അവരിങ്ങനെ പാമ്പിട്ടിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ ഒരു എക്കോ ഷോപ്പ് ഉണ്ട്. ഇത് എക്കോ ഷോപ്പാണ്. പിന്നെ അവിടെ എല്ലാ കേജസിനും പാമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ഓപ്പൺ കേജസ് വരെ ഉണ്ട്. ഓപ്പൺ കേജ് എന്ന് പറഞ്ഞാൽ മെഴിക്കൂറയില്ല, അങ്ങനത്തെ ഓപ്പണാണ്, നമുക്ക് കയറി പോകാൻ പറ്റുന്ന ഓപ്പണല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്നേക്ക് പാർക്ക് കേട്ടോ. ഇവിടെ എക്കോ ഷോപ്പും ഉണ്ട്. ഇത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് കേട്ടോ ഈ ഒരു സ്നേക്ക് പാർക്ക് അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ. ഇവിടെ ഒരു ഓപ്പൺ കേജ് ഉണ്ട്. ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു മുതലാണ് കേട്ടോ. എന്താ വരുന്നൊക്കെ ഒരു ഭീകര മുതല. അമ്പത് എന്ത് സൈസ് നോക്ക്, അടിപൊളി സൈസാണ്. നല്ല വലിപ്പമുള്ളൊരു മുതല. ഓക്കെ, അമ്പോ ഒരെണ്ണേ ഉള്ളൂന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നല്ല വലിപ്പം ഉണ്ട് കേട്ടോ. അങ്ങനെ കണ്ടുവരുമ്പോൾ ഇവിടെ വലിയൊരു കേജാണ്. കേജിൻ്റെ എന്താ മരത്തിൽ ശിഖരത്തിൽ വലിയ മലമ്പാമ്പിരിക്കുന്നത്. വാച്ച് ട്രീ ബ്രാഞ്ചസ്. ഇതോ വലിയ വലിയ മലമ്പാമ്പുകൾ ഇതോ ആ ട്രീ ബ്രാഞ്ചസിൽ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള പാമ്പുകളാണ്. ഈ ഒരു വലിയ കേജിനകത്തുള്ളതാണ് മലമ്പാമ്പ് അല്ലെങ്കിൽ പൈത്തൽ എന്ന് പറയും. എല്ലാം വിശ്രമിക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പം ഇതാണ് എക്കോ ഷോപ്പ് കേട്ടോ. എൻ്റെ ഒരു മേടിക്കുന്നെങ്കിൽ ഇവിടെ നിന്ന് എക്കോ ഷോപ്പ് എന്നൊക്കെ മേടിക്കാവുന്നതാണ്. തേനൊക്കെ കിട്ടും. അപ്പം ഇവിടെ വെനമസ് നോൺ വെനമസ് സ്നേക്കിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയും കിങ് കോബ്ര ഉണ്ട്, രാജവെമ്പാല. അതാ ഇതിനകത്താണ് ഇട്ടേക്കുന്നത്. അതോ പറഞ്ഞു തല പത്തി ഉയർത്തിയോളം നിൽക്കുകയാണ് രാജവെമ്പാല. ഓക്കെ, ഉണ്ടോ തല പത്തി ഉയർത്തിയിരിക്കുന്നുണ്ട്. രാജവെമ്പാലയാണ് അമ്പോ അടിപൊളി ഐറ്റം. ഓക്കെ, സൂപ്പർ ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇതാണ് രാജവെമ്പാലയുടെ കൂട്. അപ്പോൾ ഇനി നമുക്ക് എക്സിറ്റ് ആണ്. അപ്പോൾ പാലക്കാട് വന്നാൽ കാണേണ്ട ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് ഞാൻ ഈ കാണിച്ച മലമ്പുഴ ഡാം. അപ്പോൾ മലമ്പുഴ ഡാമിൽ വന്നാൽ കാണേണ്ട സ്ഥലങ്ങളാണ് മലമ്പുഴ പാർക്ക്, മലമ്പുഴ ഡാമിൻ്റെ വ്യൂ, പിന്നെ ആ റോപ്പ് വേയിലൂടെയുള്ള യാത്ര, പിന്നെ സ്നേക്ക് പാർക്ക്, ഫ്രഷ് വാട്ടർ അക്വേറിയം. അപ്പോൾ ഇതെല്ലാം കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മലമ്പുഴയുടെ വീഡിയോ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വരുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. ഇഫ് യു ആർ നോട്ട് സബ്സ്ക്രൈബ് ചാനൽ, പ്ലീസ് ഡു സബ്സ്ക്രൈബ് ആൻഡ് ഹിറ്റ് ദ ബെൽ ഐക്കൺ ടു നോട്ടിഫിക്കേഷൻ ഫോർ നെക്സ്റ്റ് വീഡിയോ. ദിസ് ഇസ് ട്രാബ് കപ്പ്. ബൈ.